വെൽക്കം ബാക്ക് ടു റെജി ഹാജ്. ഈ കൊറോണ കാലത്തെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് ഒറ്റപ്പെടുന്നത് ചെറിയ കുട്ടികളാണല്ലേ. COVID-19 തുടർന്നിട്ട് ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് രചിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ഏതാണെന്നറിയോ? മൈ ഹീറോ ഈസ് യു. ലോകത്തുള്ള എല്ലാ കോവിഡ് ബാധിത പ്രദേശങ്ങളിലെയും 1700ഓളം ആൾക്കാരുടെ ജീവിതാനുഭവങ്ങളാണ് ഒരു കഥ പോലെയായിട്ട് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. മലയാളത്തിലടക്കം പല ഭാഷകളിൽ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പാരൻസിനും അതുപോലെ തന്നെ ടീച്ചേഴ്സിനൊക്കെ കോവിഡിനെ കുറിച്ചിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല പുസ്തകമാണ് മൈ ഹീറോ ഈസ് യു. ഗൂഗിളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. നല്ലൊരു പുസ്തകമാണ്, എന്തായാലും ഒന്ന് വായിച്ചു നോക്കൂ. ഈ ഒരു സമയത്ത് കുട്ടികളെ സന്തോഷിപ്പിക്കാൻ നമുക്കൊരു കാര്യം ചെയ്താലോ? നാച്ചുറൽ വാക്ക്. സാധാരണ നാച്ചുറൽ വാക്ക് സ്കൂളിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പം തൽക്കാലം സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് നമുക്ക് കുട്ടികളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നാച്ചുറൽ വാക്കിന് പോവാം. ഈ നാച്ചുറൽ വാക്ക് എന്ന് പറയുമ്പോൾ ദൂരെയുള്ള സ്ഥലത്തേക്കൊന്നല്ല, നമ്മൾ വീടിൻ്റെ മുറ്റത്തുള്ള പറമ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടേക്കായാലും മതി. ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോഴോ അത് നമ്മളുടെ സൗകര്യം പോലെ ചെയ്യാം. ഈ നാച്ചുറൽ വാക്കിലൂടെ കുട്ടികൾക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പലതരം പൂക്കൾ, ചെടികൾ, വൃക്ഷങ്ങൾ, പക്ഷികൾ, ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി നാച്ചുറൽ വാക്കിന് പോകുമ്പോണ്ടല്ലോ, ഇപ്പോൾ അലമാരിയിൽ തൊടാതെ വെച്ചിട്ടുള്ള കുറേ പുതിയ ഡ്രസ്സ് ഉണ്ടാവില്ലേ, അതിന് ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വേണം നാച്ചുറൽ വാക്കിന് കൊണ്ടുപോകാനായിട്ട്. അല്ലാതെ വാ നമുക്ക് നാച്ചുറൽ വാക്കിന് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് കുട്ടികൾക്ക് ഉണ്ടാവില്ല. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് നല്ല സൂപ്പറാക്കി ഒരുക്കിയതിന് ശേഷം കുട്ടികളുടെ അടുത്ത് പറയാം, നമുക്ക് ഇന്ന് നാച്ചുറൽ വാക്കിന് പോവാം, അവിടെ പോയിട്ട് എന്തൊക്കെയാണ് കണ്ടതെന്ന് പറഞ്ഞു തരണം വന്നിട്ട് കേട്ടോ, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ഒന്ന് ത്രില്ലാക്കുക. എന്നിട്ട് വേണം നാച്ചുറൽ വാക്കിന് കൊണ്ടുപോകാനായിട്ട്. നമ്മൾ ഒബ്സേർവ് ചെയ്യുന്ന പോലല്ല ചെറിയ കുട്ടികളെ ഒബ്സേർവ് ചെയ്യുന്നത്. നാച്ചുറൽ വാക്കിനൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഷെയർ ചെയ്യാനുണ്ടാവും. പൂക്കളെ പറ്റിയിട്ടും ചെടികളെ പറ്റിയിട്ടും പക്ഷികളെ പറ്റിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് നമ്മളോട് പറയാനുണ്ടാവും. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ അവിടെ കണ്ടെയ്ൻമെൻറ് സോൺ ആണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ നാച്ചുറൽ വാക്ക് ചെയ്യാം. കുട്ടികളുടെ സേഫ്റ്റി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാനും ഒന്ന് റിലാക്സ് ചെയ്യാനും ഇടയ്ക്കൊക്കെ ഒന്ന് നാച്ചുറൽ വാക്ക് പോണത് നല്ലതാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് വരാം. സോ സീ യു നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ ബൈ. അന്റെ വീഡിയോ ഞാൻ കണ്ടു. എൻ്റെ അമ്മേ അന്റെ വീഡിയോ ആക്കി അന്റെ വീഡിയോ ഞാൻ കണ്ടു.